ബാലയും അമൃതയും എലിസബത്തുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ബാലയുടെ നാലാം വിവാഹം കഴിഞ്ഞതോടെ ഇവരുടെ പഴയ വീഡിയോകളും പോസ്റ്റുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നേരത്തെ എലിസബത്ത് പങ്കുവച്ചിരുന്ന വീഡിയോ എല്ലാം ഇത്തരത്തിൽ വീണ്ടും ശ്രദ്ധിക്കപ്പെടുകയും എലിസബത്ത് ഓരോ വീഡിയോയിലും താൻ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ചാണ് വെളിപ്പെടുത്തിയിരുന്നതെന്നെല്ലാം പ്രേക്ഷകർ തന്നെ കണ്ടെത്തിയിരുന്നു. എന്നാലിപ്പോൾ നേരത്തെ തന്നെ ബാലയും കോകിലയും നാളുകളായി ഒരുമിച്ചായിരുന്നു താമസമെന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. നേരത്തെ ബാലയുടെ വീഡിയോയിലും കോകില എത്തിയിട്ടുണ്ടായിരുന്നു. കോകില ഉണ്ടാക്കി തരുന്ന ഭക്ഷണത്തിന്റെ വിശേഷങ്ങൾ പങ്കിട്ടായിരുന്നു ബാല അന്ന് എത്തിയിരുന്നത്. പിന്നാലെ കോകിലയെ ചേർത്ത് നിർത്തിയുള്ള ഫോട്ടോയ്ക്ക് ബാല കുറിച്ച വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്റെ ത്യാഗങ്ങൾ വീരുത്വമല്ല, എന്റെ കൃതജ്ഞതയായി പരിഗണിക്കുക. 16 വർഷത്തിന് ശേഷം ഞാൻ സമാധാനത്തിലും ദൈവസ്നേഹത്തിലും ജീവിക്കുന്നു. അതിന്റെ അർത്ഥം ഞാൻ എന്റെ ഭൂതകാലത്തെ മറന്നു എന്നല്ല. ഇതേക്കുറിച്ച് നേരത്തെ യൂട്യൂബറും ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ സായികൃഷ്ണ എന്ന സീക്രട്ട് ഏജന്റ് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. വിവാഹം കഴിച്ച സ്ത്രീയെ കുറച്ചു കാലമേ അങ്ങേർക്കൊപ്പം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കോകില എന്നോട് പറഞ്ഞത് ബന്ധുവാണെന്നാണ്. എന്തായാലും ആകട്ടെ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാതിരുന്നാൽ മതി എന്നായിരുന്നു സായികൃഷ്ണ പറഞ്ഞത്. ഇതോടൊപ്പം തന്നെ മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന ഇപ്പോഴത്തെ വാർത്ത എന്തെന്നാൽ കോകില ഗർഭിണിയാണോ എന്നുള്ള തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ വളരെ വ്യക്തതയില്ല. സോഷ്യൽ മീഡിയയിൽ പല ചാനലുകളിലും ഇപ്പോൾ സംസാര വിഷയം ബാലയും കോകിലയും ആയതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല ഫ്രണ്ട്സ്.